നമസ്കാരം. കൊറോണ വൈറസ് വ്യാപനവുമായി ബന്ധപ്പെട്ട് ലോകം മുഴുവൻ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചതോടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇത് പ്രതികൂലമായാണ് ബാധിച്ചത്. എന്നാൽ കോവിഡും ലോക്ക്ഡൗണും ഒന്നും ബാധിക്കാത്ത ഏഷ്യയിലെ ഏറ്റവും ധനികനായ മുകേഷ് അംബാനിയുടെ കാര്യമെടുത്താൽ ലോക്ക്ഡൗൺ കാലത്തും വാരിക്കൂട്ടിയത് $10 ബില്യണിലധികമാണ്. അതായത് അംബാനിയുടെ ബിസിനസ് ലോക്ക്ഡൗൺ കാലത്ത് തകൃതിയായി നടക്കുകയാണെന്ന് പറയാം. ഇന്ത്യ ആസ്ഥാനമായുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ബിസിനസ്സിനായി $10 ബില്യണിലധികം നിക്ഷേപമാണ് ഒരു മാസത്തിനുള്ളിൽ അംബാനി നേടിയത്. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള KKR ആൻഡ് കമ്പനിയാണ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിൻ്റെ നിയന്ത്രണത്തിലുള്ള ടെലികോം ഡിജിറ്റൽ സർവീസസ് കമ്പനിയായ ജിയോ പ്ലാറ്റ്ഫോം ലിമിറ്റഡിൽ നിക്ഷേപം നടത്തുന്ന ഏറ്റവും പുതിയ സ്ഥാപനം. ജിയോയിലെ 2.3% ഓഹരികൾക്ക് സ്വകാര്യ ഇക്വിറ്റി ഫണ്ട് നൽകുന്നത് 113.7 ബില്യൺ രൂപയാണ്. 2021 മാർച്ചിന് മുമ്പ് എണ്ണ റീറ്റെയിൽ ടെലികമ്മ്യൂണിക്കേഷൻ ഗ്രൂപ്പിലെ $20 ബില്യൺ കടം പൂജ്യമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് അടുത്തിടെ നടന്ന ഓഹരി വിൽപ്പന. ഫേസ്ബുക്ക്, സിൽവർ ലേക്ക്, ജനറൽ അറ്റ്ലാന്റിക് തുടങ്ങിയവരാണ് അംബാനിയുടെ പദ്ധതിയെ ശക്തിപ്പെടുത്തുന്നതിന് അടുത്തിടെ കമ്പനിയിൽ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. ജിയോയിലെ നിക്ഷേപം ഏഷ്യയിലെ ഏറ്റവും വലിയ നിക്ഷേപമാണെന്നും പെട്ടെന്നുള്ള തീരുമാനത്തിൽ അംബാനിയുടെ ലക്ഷ്യങ്ങൾ വലിയ പങ്കുവഹിച്ചുവെന്നും KKR പറഞ്ഞു. 10 ദിവസത്തിനുള്ളിലാണ് കരാർ പൂർത്തിയാക്കിയത്. ലോകോത്തര മാനേജ്മെന്റിന്റെ പിന്തുണയുള്ള മുകേഷ് അംബാനിയുടെ സംരംഭക കാഴ്ചപ്പാട് ഉൾക്കൊണ്ടാണ് നിക്ഷേപം നടത്തിയതെന്ന് KKR വ്യക്തമാക്കി. സൊല്യൂഷൻസ് പ്രൊവൈഡർ BMC സോഫ്റ്റ്വെയർ ഇങ്ക്, ടിക്ടോക് സോഷ്യൽ വീഡിയോ പ്ലാറ്റ്ഫോം ഉടമ ബൈറ്റ് ഡാൻസ് ലിമിറ്റഡ്, ഇന്തോനേഷ്യ ആസ്ഥാനമായുള്ള റൈഡ് ഹെയിലിംഗ്, ഫുഡ് ഡെലിവറി ഭീമനായ കൊജേക് തുടങ്ങിയ കമ്പനികളിലും KKR നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കോവിഡ് മഹാമാരിയിലും തുടർന്നുള്ള ലോക്ക്ഡൗണിലും സാമ്പത്തിക വളർച്ചയിൽ ഗണ്യമായ കുറവുണ്ടായിട്ടും വലിയ പരിചയസമ്പന്നരായ സാമ്പത്തിക നിക്ഷേപകരെ ജിയോയിലേക്ക് ആകർഷിക്കുന്നതിലാണ് അംബാനിയുടെ വിജയം. അപകട സാധ്യതകൾ വഹിക്കാനുള്ള നിക്ഷേപകരുടെ സന്നദ്ധത ശ്രദ്ധേയമാണ്. നിശ്ചയദാർഢ്യമുള്ള കഴിവുള്ള ഒരു ബിസിനസ്സുകാരനെന്ന നിലയിൽ ജിയോയുടെ ഏകദേശം 400 ദശലക്ഷം ഫോൺ ഉപയോക്താക്കളാണ് അംബാനിയുടെ ശക്തി. 2016 ആരംഭിച്ച റിലയൻസ് ജിയോ ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയാണ്. രാജ്യവ്യാപകമായി 4G നെറ്റ്വർക്ക് നിർമ്മിച്ചുകൊണ്ടാണ് ജിയോ രംഗത്തെത്തിയത്. തുടർന്ന് ഉപഭോക്താക്കൾക്ക് സൗജന്യ കോളും ഡേറ്റ സേവനങ്ങളും വാഗ്ദാനം ചെയ്തതോടെ ടെലികോം രംഗത്തെ പല വമ്പന്മാരും നിലം പരിശായി. ചില കമ്പനികൾ അടച്ചു പൂട്ടേണ്ടി വരെ വന്നു. മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ജിയോയിൽ ഫേസ്ബുക്ക് $5.7 ബില്യൺ നിക്ഷേപം നടത്തിയതോടെയാണ് മുകേഷ് അംബാനി വീണ്ടും ഏഷ്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയായത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ജിയോയിൽ 9.99% ഓഹരികൾക്കായി ഫേസ്ബുക്ക് 43,574 കോടി രൂപയാണ് നിക്ഷേപിച്ചത്. അതേസമയം കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്നുള്ള സാമ്പത്തിക വെല്ലുവിളികൾ കുറയ്ക്കാൻ അംബാനി മുൻകരുതൽ എടുത്തിരുന്നു. അതിനായി ചെലവ് കുറയ്ക്കാനും തീരുമാനമെടുത്തിരുന്നു. അതിന്റെ ഭാഗമായി ജീവനക്കാരുടെ 30 മുതൽ 50% വരെ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. അതേസമയം ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനിയുടെ കാര്യമെടുത്താൽ 2020-21 വർഷത്തെ മുഴുവൻ ശമ്പളവും ഉപേക്ഷിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 12 വർഷമായി അംബാനി പ്രതിവർഷം 15 കോടി രൂപയാണ് ശമ്പളമായി വാങ്ങുന്നത്. 2009 മുതൽ അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ മാറ്റമില്ല. RILന്റെ വാർഷിക റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ മാറ്റമില്ലാത്ത ശമ്പളത്തെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. ശമ്പളത്തിൽ മിതത്വം പാലിക്കുന്നതിന് വ്യക്തിപരമായ മാതൃക തുടരാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. ഈ വർഷത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ശമ്പളം വേണ്ടെന്ന് വെച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും ധനികനായ മുകേഷ് അംബാനി എല്ലാവരിൽ നിന്നും വ്യത്യസ്തമാവുകയാണ്. വെബ്ഡെസ്ക്, തത്തുമൈ ന്യൂസ്.